എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആണ്. പുതിയതൊരു ക്യാമറ വാങ്ങിച്ചു. അപ്പം കുറേ നാളുകളായി ഒരു ക്യാമറ വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെയാണ് ഒരു ക്യാമറ വാങ്ങിയത്. അപ്പം എനിക്കറിയാവുന്ന ഈ ക്യാമറയെ പറ്റിയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ക്യാമറ, കെനോണിൻ്റെ M50. ഇതൊരു മിറർലെസ് ക്യാമറയാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. എന്നുവെച്ചാൽ ഇതൊന്നും ഇതുവരെ ഓപ്പൺ ആക്കിയിട്ടൊന്നുമില്ല. അതാ നോക്ക്, കണ്ടില്ലേ? ഇത് ഞാൻ ഇവിടെയാണ് ഇത് ഓപ്പൺ ആക്കാൻ പോകുന്നത്. ഇത് തുറക്കുമ്പോൾ യൂസർ മാനുവൽ, പിന്നെ ഒരു സ്ട്രാപ്പ് ഉണ്ട്. പിന്നെ ഇത് ചാർജറിൻ്റെ കേബിളാണ്. ഇത് ലെൻസ് 15 mm മുതൽ 45 mm വരെയുള്ള ലെൻസാണിത്. പിന്നെ ഇതാണ് നമ്മുടെ താരം ക്യാമറ. പിന്നെ ഇതാണ് ചാർജർ. പിന്നെ ഒരു ബാറ്ററി. ഇതിൽ പിന്നെ വേറൊന്നുമില്ല. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഈ ബോക്സിനകത്തുണ്ടായിരുന്ന സാധനങ്ങളാണ് ഇത്ര ഐറ്റം. ഇതില്ല. ഇത് നമ്മുടെ പൂവ്, ക്യാമറ, ലെൻസ്, AC ചാർജർ, അതിൻ്റെ കേബിള്, ഒരു ബാറ്ററി, ഇത് നമ്മുടെ തൂക്കിയിട്ടുള്ള സ്ട്രാപ്പ്, പിന്നെ യൂസർ മാനുവൽ. ഇനി നമുക്ക് ഓരോന്നായിട്ടും നമുക്ക് നോക്കാം. നമ്മുടെ ക്യാമറ, ഇത് നമ്മുടെ ലെൻസാണ്. ഇതിൻ്റെ കൂടെ കിട്ടുന്ന ലെൻസാണ് 15 mm മുതൽ 45 mm കെനോണിൻ്റെ. നമ്മളിത് ഇങ്ങോട്ട് വെക്കുന്നു. ഇത് നമ്മുടെ ബാറ്ററി ചാർജറാണ്. AC ബാറ്ററി ചാർജർ. ഒരു ബാറ്ററി മാത്രമേ ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. AC ആണ്. അതിൻ്റെ കേബിളാണിത്. ഇത് നമ്മുടെ ബാറ്ററി. ഇത് നമുക്കിവിടെ വെച്ച് ചാർജ് ചെയ്യാനുള്ളത്. ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ AC കൊടുത്തു കഴിഞ്ഞാൽ ചാർജ് ആവും. ഇത് പിന്നെ ഇവിടെ തൂക്കുന്ന സ്ട്രാഫാണിത്. വെച്ച് കഴിഞ്ഞാൽ ഇടാനുള്ളതാണിത്. പിന്നെ യൂസർ മാനുവൽ. M50 കെനോൺ. ഇനി നമുക്ക് ഈ ക്യാമറ അതിലെ ഓരോ ലെൻസും ബാറ്ററിയും ഒക്കെ നമുക്ക് ആഡ് ചെയ്യാം. ഈ രണ്ട് സാധനം നമുക്ക് മാറ്റാം. ഇതിൻ്റെ ഉപയോഗമില്ല. നമുക്ക് ക്യാമറ എടുത്തു. ഈ ക്യാമറ നോക്കി എൻ്റെ കൈക്കകത്ത് ഒതുങ്ങി നിൽക്കും. കണ്ടില്ലേ? നോക്കി, അത്രയ്ക്ക് ചെറുതാണ്, വെയിറ്റും കുറവാണ്. ഇനി നമുക്ക് ലെൻസ് ഫിറ്റ് ചെയ്യാം. ഓക്കെ, ഇത് ഓപ്പൺ ആക്കുക. ഈസിയാണ് വളരെ. ഇതിൻ്റെ കൂടെ ഉള്ള ലെൻസാണ്. ഇത് നമ്മളിപ്പോൾ ഫിറ്റ് ചെയ്തു. ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓപ്പണായി വരും. കണ്ടില്ലേ? വീണ്ടും നമ്മൾ പ്രസ് ചെയ്യണം. എന്നിട്ടിട്ട് ടേൺ ചെയ്യുക. അപ്പോൾ ലോക്കായി. ഇനി ദൂരത്തില്ല. ഇത് ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ ഇത് ഓപ്പണായി വരും. ഇതൊരു 15 mm മുതൽ 45 mm വരെയുള്ള ഒരു ലെൻസാണ്. ഇതിൻ്റെ കൂടെ ബിൽറ്റിനായിട്ട് ഈ കവറിനകത്ത് വരുന്നതാണ്. ഇതിനകത്ത്
ഞാനൊരു മൗണ്ട് അഡാപ്റ്റർ എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ നമുക്ക് വേറെ വലിയ ലെൻസുകളൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്യാം. ഇതിനകത്ത് അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് അഡീഷണലായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ജസ്റ്റ് നോക്കിക്കോളൂ. ഇത് ജസ്റ്റ് ഓപ്പൺ ആക്കുക. ഇതാ എങ്ങനെയാണ് ഈ മൗണ്ട് അഡാപ്റ്റർ ആഡ് ചെയ്യുന്നത് നോക്കിക്കോളൂ. വളരെ ഈസിയാണ്. പ്രസ് ചെയ്തു, ഇത് ലോക്കായി. ഇതാ നോക്കൂ, ഇത് ഈസി ആയിട്ട് ഓപ്പൺ ആയി വരും. ഇതാ കണ്ടല്ലോ. വീണ്ടും ഞാൻ ഇടുവാണ്. ഇതാ ഇവിടെ ഇതിലൂടെ വേറൊരു അഡീഷണൽ ലെൻസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു 50mm. ഇതെങ്ങനെ ഇതിൽ ഫിറ്റ് ചെയ്യുന്നതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് അഡീഷണലായിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ ഇതിലെ മെമ്മറി കാർഡില്ല. ഞാനൊരു വാങ്ങിച്ചത് 128-ൻ്റെ സ്കാൻ ഡിസ്കിൻ്റെ ഒരു 128 GB സ്കാൻ ഡിസ്കിൻ്റെ ഒരു മെമ്മറി കാർഡ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇടാം. അത് പിന്നെ ഞാൻ കാണിക്കാം. ഇപ്പോൾ തൽക്കാലം ഞാൻ ലെൻസ് ഫിറ്റ് ചെയ്ത് ഞാൻ കാണിക്കാം എങ്ങനെയാണ്. ഇതൊക്കെ ഇപ്പോഴാണ് ആദ്യമായിട്ടാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. ഇതാ നോക്കിക്കോളൂ. ഇത് വളരെ ഈസിയാണ്. ഇത് കനോൻ്റെ ആണ്. ഇതാ കണ്ടില്ലേ. ഇപ്പോൾ ഇത് അഡീഷണൽ ആയിട്ടുള്ളതാണ്. ഇത് ലെൻസ് വരുന്നത് ഇതിനകത്ത് സ്പെഷ്യലായിട്ടുള്ളത് നമ്മൾ ലോക്ക് ചെയ്ത് വെക്കും. അതൊക്കെ പിന്നെ കാണിക്കാം. വീണ്ടും ഇത് എങ്ങനെ ഫിറ്റ് ചെയ്തെന്ന് കാണിക്കാം. ഇവിടെ ലോക്കുണ്ട്. ഇതാ ഈ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഊരി വരും. ഈ പാർട്ട് ഇവിടെ ഊരി വരും. ഇതാ ഇത് വീണ്ടും ഇതുപോലെ തന്നെ നമുക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ലോക്കായി. ഇതിന് ഊരി വരില്ല. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പണായി. സെയിം ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മൗണ്ട് അഡാപ്റ്ററും ഊരി വരും. ഇത്രയും സാധനങ്ങൾ ഞാനിപ്പോൾ വാങ്ങിച്ചത്. ഈ 2 ഐറ്റങ്ങൾ ഞാനിപ്പോൾ പുതിയതായിട്ട് വാങ്ങിച്ച അഡീഷണലായിട്ട് ഈ 2 ഇത് ഇതിനകത്തുള്ളതാണ്. ഇത് ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. ഇത് അഡീഷണലായിട്ട് വാങ്ങിച്ചത്. നമുക്ക് മെമ്മറി കാർഡും ബാറ്ററി ഇടാം. ഈ ക്യാമറയ്ക്ക് ഒരു മൈനസ് പോയിൻ്റ് ഉള്ളത് ഈ ഒരു ബാറ്ററി ഉള്ളൂ ഇതിനകത്തുള്ളത്. അതുകൊണ്ട് അഡീഷണലായിട്ട് നിങ്ങൾ ബാറ്ററി വാങ്ങിക്കണം. അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ 2 ബാറ്ററി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എക്സ്ട്രാ ആയിട്ട് വാങ്ങിച്ച 2 ബാറ്ററിയാണിത്. എക്സ്ട്രാ ആയിട്ട് ഇത് 2 വാങ്ങിച്ച ബാറ്ററി, അതിൻ്റെ USB ചാർജർ, ഇത് എക്സ്ട്രാ ആയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. നമുക്കെന്താ ബാറ്ററി പാക്കപ്പ് വേണം. അതുകൊണ്ടാണ് നമ്മൾ എക്സ്ട്രാ ഇത് വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. ഈ USB ചാർജറാണ്. ഒരു സമയത്ത് 2 ബാറ്ററി ചാർജ് ചെയ്യാം. സ്കാൻഡിക്സിൻ്റെ 128 GB. ഇത് നമ്മുടെ ബാറ്ററി. ഇത് ബാറ്ററി ഇവിടെയാണ് ഇടുന്നത്. ഒരു താഴെ ലോക്കുണ്ട്. താഴെയാണ്. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓപ്പണായി വരും. ഇവിടെ ഒരു ബാറ്ററിക്ക് ലോക്കുണ്ട്. ഇത് ബാറ്ററി ലോക്കാണ്. ഇതിനകത്തോടെ ഈ ബാറ്ററി ഇവിടെ കറക്റ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ പൊസിഷൻ ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഉള്ളിലോട്ട് പോകും. ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് കാണിക്കുന്നു. ഇതിപ്പോൾ പ്രസ്സായി, ബാറ്ററി ആയി. ഇതിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ക്ലോസ് ചെയ്ത് നമുക്ക് ബാറ്ററി തൽക്കാലം ഊരാം. എന്നിട്ട് മെമ്മറി കാർഡിൻ്റെ സൈഡാണ്. ഇതാണ് മെമ്മറി കാർഡിൻ്റെ സ്ലോട്ട് ഈ കാണുന്നത്. നമ്മുടെ മെമ്മറി കാർഡ് ഇവിടെ ഉണ്ട്. നമുക്കിതിന് ഇട്ട് നോക്കാം. നമുക്ക് മെമ്മറി കാർഡ് ഇടാം. 128 GB ആണ്. ഇവിടെയാണ് ആ സ്ലോട്ട്. ഇതൊക്കെ കാണാം. ഇവിടേക്ക് പതുക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ബാറ്ററിയും കൂടി ഇടാം. ബാറ്ററി ഇടുവാണ്. ഈ ജസ്റ്റ് ലോക്ക് ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ ബാറ്ററി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇപ്പോൾ ലോക്കായി. ഇത് നമുക്ക് സെൽഫി സ്റ്റിക്കും എവിടെയെങ്കിലും ട്രൈപോഡിലൊക്കെ വെക്കാൻ വേണ്ടിയുള്ള ഇതാണ്. എക്സ്ട്രാ ആണ് ഇത് താഴെയുള്ളത്. അത് ഇപ്പോൾ അതിനാവശ്യമുള്ളവർക്ക് മാത്രം ചെയ്താൽ മതി. ഇനി നമുക്കിത് തിരിച്ചു പിടിക്കാം. ഇതാണിപ്പം ഈ ക്യാമറയുടെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ടോപ്പ് സൈഡും ഒക്കെ ഉള്ളത്. ഇവിടെയാണ് സ്വിച്ചൊക്കെ ഉള്ളത്. ഇനി നമുക്ക് ഈ ക്യാമറ ജസ്റ്റ് ഒന്ന് ഓപ്പറേറ്റ് ചെയ്ത് നോക്കാം. ഇതാണ് ഓൺ ഓഫ് സ്വിച്ച്. ഇത് നമുക്ക് ഫോട്ടോ എടുക്കാനുള്ളത്. ഇത് റെക്കോർഡിങ് ബട്ടൺ. ഇതിൽ ഓരോരോ ഫങ്ഷൻ TV, AV, ഷൂട്ടിങ്, സ്കാന്, അങ്ങനെ പല ഇതുണ്ട്. പിന്നെ ഇവിടെ
നമുക്ക് എക്സ്റ്റേണൽ മൈക്കും ഫ്ലാഷൊക്കെ ആഡ് ചെയ്യാനുള്ളൊരു പോർട്ടാണ്. ഇത് ഫ്ലാഷ്, നമ്മുടെ ഫ്ലാഷാണ്. ഇത് മെനു സെറ്റിങ്, പ്ലേ ബട്ടണ്, ഇത് കാണാനുള്ളത്, പിന്നെ മെനു, ഇതൊക്കെ എല്ലാം ഇവിടെ ഉണ്ട്. ഇത് നമുക്കിപ്പോൾ ഇതൊക്കെ ഇതൊന്ന് ഓപ്പൺ ആക്കാം. ഇതാണ് സ്ക്രീൻ. നമുക്ക് ഈ സ്ക്രീൻ ഇത് ഓണാക്കുന്നു. ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഇവിടെ നിന്ന് ചെയ്യുന്നു. ഇങ്ങനെ ഉണ്ടായാലും ഇത് ഓപ്പൺ ആകത്തുള്ളൂ കേട്ടോ. ഇതെടുത്തിട്ട് ഈ സ്വിച്ച് മോഡിൽ വെച്ച് ഒന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ക്യാമറ റെഡിയായി, ഓപ്പൺ ആയിട്ടുണ്ട്. നോക്കിക്കേ, ഇത് ഈ സ്ക്രീന് 7.5 സെൻറ്റിമീറ്ററാണ്. ഇതെങ്ങനെ വേണം തിരിക്കാം, കണ്ടില്ലേ? അങ്ങോട്ട് തിരിക്കാം. അപ്പോൾ അപ്പുറത്തുനിന്ന് ഇതാ നമുക്ക് സെൽഫിയായിട്ട് എടുക്കാം. മോനാണ് എടുക്കുന്ന വീഡിയോ കേട്ടോ. വേണ്ടെങ്കിൽ തിരിച്ചാൽ തിരിച്ചു പോകും. ഇത് സെയിം ഇതാകണ്ടില്ലേ? ഇതിങ്ങനെ ആക്കാം. 7 ഇത് പിന്നെ ഇതിനകത്ത് സ്ക്രീനിലെല്ലാം കാണിക്കും. നോക്കണം, മെനുവിനെ പെട്ടെന്ന് ചെയ്ത് സ്ക്രീനിലോടൊന്ന് കാണിക്കും, ഓരോ ഫംഗ്ഷൻ കാണിക്കും. ഇങ്ങനെ സെറ്റപ്പൊക്കെ ചെയ്യാൻ പറ്റും. ഇതാ ഇത് മറന്നനുസരിച്ച് മാറുന്നുണ്ട്, കണ്ടില്ലേ? ഇത് ലെൻസ് സെൻസറുണ്ട് ഇവിടെ. ഈ സെൻസർ കണ്ടില്ലേ? സ്ക്രീൻ ഓഫ് ആവുകയോ ഓൺ ആവുകയും ചെയ്യുന്നു. നമ്മൾ കണ്ടില്ലേ സെൻസർ. പിന്നെ ഇത് USB-യും HDMI-ൻ്റെ കണക്ഷനാണ്. ഇതൊക്കെ ഓണാക്കി കഴിഞ്ഞാൽ അത് കാണാം. അതിൻ്റെ ഉള്ളിൽ മൈക്രോയാണ്. ഇവിടെയാണ് എക്സ്റ്റേണൽ മൈക്ക് കൊടുക്കുന്നത്. ഇതിൽ ഓൾറെഡി ബെൽറ്റിൻ ഉള്ളിൽ തന്നെ ഇതുണ്ട്, മൈക്കുണ്ട് ഓൾറെഡി. അപ്പോൾ എക്സ്റ്റേണൽ മൈക്ക് കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉള്ളത്. ഇവിടെ നമ്മൾ എക്സ്റ്റേണൽ മൈക്ക് കൊടുക്കുന്നത്. ദൂരി കഴിഞ്ഞാൽ എക്സ്റ്റേണൽ മൈക്ക് കൊടുക്കാം നമുക്ക്. അപ്പം ഞാൻ അതിനു വേണ്ടി ഒരു എക്സ്റ്റേണൽ മൈക്ക് വാങ്ങിച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് നമുക്ക് എക്സ്റ്റേണലായിട്ട് പുറത്തൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാനുള്ളതാണ്. അപ്പം അല്ലാതെ ഈ ക്യാമറ ദൂരെ നിന്നുള്ള പിടിക്കത്തില്ല, സൗണ്ട് കുറവായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു എക്സ്റ്റേണൽ മൈക്കാണ്. ഇതാകുമ്പോൾ ഈ വിൻഡിൻ്റെ സൗണ്ടൊക്കെ ഇത് നോയ്സൊക്കെ കുറയ്ക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് ഇതിൻ്റെ എക്സ്റ്റേണൽ മൈക്ക് ഞാൻ വാങ്ങിച്ചത്. ഈ ക്യാമറയിൽ 24.1 മെഗാ പിക്സൽസാണ്. ഇതിൽ വൈഫൈ എനേബിളാണ്, NFC എനേബിളാണ്, ബ്ലൂടൂത്ത് എനേബിളാണ്. പിന്നെ 4K വീഡിയോസ് റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഇത് ഫുൾ HD-യിലാണ് റെക്കോർഡിംഗ് ഉള്ളത്, എല്ലാ വീഡിയോകളും. ഈ മൗണ്ട് അഡാപ്റ്റർ വാങ്ങിച്ചാൽ ഈ ക്യാമറയ്ക്ക് പല പല ലെൻസുകൾ നമ്മൾ ഉപയോഗിക്കാൻ പറ്റില്ല. ഇതൊരു എക്സാമ്പിളാണ്. ഒരു ലെൻസ് ഞാൻ എക്സ്ട്രാ വാങ്ങിച്ചാണ്, ഇത് എക്സ്ട്രാ വാങ്ങിച്ചാണ്, ഈ മൗണ്ട് അഡാപ്റ്ററും എക്സ്ട്രാ വാങ്ങിച്ചാണ്. അങ്ങനെ പല ടൈപ്പിലുള്ള ലെൻസുകൾ നമുക്ക് ഈ ക്യാമറയിൽ ആഡ് ചെയ്യാൻ പറ്റും. ഇത് പ്രൊഫഷണൽ ക്യാമറയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എന്തിന് ഈ ക്യാമറ വാങ്ങിയെന്ന് വെച്ചാൽ, ഞാൻ മുമ്പ് എടുത്ത വീഡിയോകൾ മൊബൈൽ ഫോണിലായിരുന്നു എടുത്തിരുന്നത്. ഈ മൊബൈലിലായിരുന്നു എടുത്തിരുന്നത്. സാംസങ്ങിൻ്റെ നോട്ട് സീരീസിലുള്ളൊരു മൊബൈലാണ്, പഴയ ഫോൺ. ഇതിലെടുക്കുമ്പോൾ ചില മിസ്റ്റേക്കുകൾ ഞങ്ങൾ കണ്ടുപിടിച്ചു. അങ്ങനെ ആണ് ഒരു നല്ല ക്യാമറ വേണം എന്ന് നമ്മൾ തീരുമാനിച്ചത്. ഒന്നാമത്തെ പ്രോബ്ലം സ്റ്റെബിലൈസേഷൻ ഇഷ്യൂസ്, നോയ്സ് ഇഷ്യൂസ്, വീഡിയോ ഷേക്കിങ്, അങ്ങനെയുള്ള പല പല പ്രോബ്ലങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ക്യാമറ വാങ്ങിച്ചത്. ഈ ക്യാമറയെ പറ്റിയുള്ള ബേസിക് കാര്യങ്ങൾ മാത്രമേ എനിക്കറിയുള്ളൂ. ഇനിയെല്ലാം പഠിച്ചു വരണം. എനിക്കറിയാവുന്ന എന്തൊക്കെയുണ്ടോ അതെല്ലാം ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതൊക്കെ ഞാൻ ഇത് പഠിച്ചിട്ട് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് കാണിക്കും. ഇത് ജസ്റ്റ് ഒരു ക്യാമറ ടെസ്റ്റിംഗ് ആണ്. അങ്ങോട്ട് നോക്കാൻ പറ്റില്ല, സൂര്യനാണ്. ഇതിപ്പോൾ ഞങ്ങൾ മംസാർ സൈഡിലാണ്. ജസ്റ്റ് ഒന്ന് ഇത് ക്യാമറയുടെ ഇതൊന്ന് നോക്കാൻ വേണ്ടി നമ്മൾ വന്നതാണ്.
സൂം ഇത്രേ ഉള്ളൂ കേട്ടോ. ഇത് നോർമൽ ലെൻസാണിത്. ഇതിൻ്റെ നമ്മൾ കിറ്റ് ലെൻസിലാണ് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഷാർജയാണ്, അപ്പുറത്ത് മംസാർ. ഈ കാണുന്നത് ഷാർജയാണ്. സെൽഫി സ്റ്റൈലാണ്. കിറ്റ് ലെൻസ് വെച്ച് അവിടെ വാട്ടർ സ്കേറ്റിംഗ് നടക്കുന്നുണ്ട്. ആൾക്കാരെല്ലാം നമ്മളെ വെള്ളം തെറിപ്പിക്കാൻ നോക്കുന്നത്. ഞങ്ങളിപ്പോൾ മംസാർ ബീച്ചിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ്, ഷാർജ സൈഡിൽ. ഇവിടെ ജസ്റ്റ് സ്കേറ്റിങ്ങിൻ്റെ ഇതാണ്, വാട്ടർ സ്കൂട്ടറില്ല, അതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. നമ്മളിത് ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്യുകയാണ് ഈ വീഡിയോ ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട്. ഇതാ കണ്ടില്ലേ, അക്കരെ കാണുന്നത് മംസാർ ബീച്ചാണ്. രാത്രിയായി, സൂര്യനൊക്കെ അസ്തമിച്ചു. ജസ്റ്റ് നമ്മളിതൊന്ന് വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്യുകയാണ്, ട്രൈ ചെയ്ത്. കണ്ടല്ലോ, എക്സ്റ്റേണൽ മൈക്കാണ് ഇപ്പോൾ വെച്ചേക്കുന്നത്. ഇതിൻ്റെ സൗണ്ട് ക്ലാരിറ്റി ഒക്കെ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ട്രയൽ ചെയ്യുന്നത്. വൈഫും കുട്ടികളൊക്കെ അവിടെ നിന്ന് കാണുന്നുണ്ട്. ഇതൊക്കെ കാറിൻ്റെ അടുത്താണ്. ഇതാണ് സ്കൂട്ടർ, വാട്ടർ സ്കൂട്ടർ. ഇതിപ്പോൾ സന്ധ്യ ആയതുകൊണ്ട് ആൾക്കാരെല്ലാം ഇറങ്ങിയതെന്ന്. ജസ്റ്റ് നമ്മൾ വീഡിയോ ഒന്ന് നോക്കുവാണ് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. അവൻ്റെ സ്പീഡ് കണ്ടോ, എന്നാ സ്പീഡ്. ഇതാ വേറൊരാൾ പോകുന്നു. സൂര്യൻ അസ്തമിച്ചു. അപ്പോൾ അതാ ഞാനൊരു അടിപൊളി സംഭവം കാണിക്കാം. അതാ നോക്കി മുകളിലോട്ട് നോക്കിയേ, ആകാശം എന്നാ രസവും നോക്കി മുകളിലേക്ക്. എന്ത് രസമുണ്ട് കാണാൻ. താഴെ ബിൽഡിങ്ങുകളും വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ദൂരെ കാണാൻ, അങ്ങ് ദൂരെ പോകുന്നത്. എന്ത് രസവും മുകളിലേക്ക് നോക്കൂ. നീലാകാശം. സൂര്യൻ അസ്തമിച്ച് താഴേക്ക് പോയിരിക്കുന്നുണ്ട്, പടിഞ്ഞാറൻ ചക്രവാളങ്ങളിലേക്ക്. നോക്കൂ, ഇവിടെയാണ് സൂര്യൻ നേരത്തെ ഉണ്ടായിരുന്നത്. അപ്പുറത്ത് കാണുന്നത് മംസാർ ബീച്ചാണ്, ദുബായ് സൈഡ്. ഇതിപ്പോൾ ഞങ്ങൾ ഷാർജ സൈഡിലാണ്. ഇതാ ഒരു ഫ്ലൈറ്റും പോകുന്നു. ഈ ഷൂട്ട് ചെയ്യുന്നത് ഇപ്പോൾ 4K-യിലാണ്. അപ്പോൾ നമ്മളിത് നോക്കുന്നത് ഇതിൻ്റെ 4K റെസൊല്യൂഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. എന്നാ സ്റ്റൈല്, ആകാശം. എല്ലാ സ്കൂട്ടറുകളും മുകളിൽ കയറി.